ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമയും കഫക്കെട്ടും മാറാനായിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നെയാണ്. അവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അവൾ ആ ഒരു ടിപ്പ് എനിക്ക് പറഞ്ഞു തന്ന നല്ല മാറ്റം എനിക്കുണ്ട്. അതുമാത്രമല്ല, അവളുടെ ചാനലിൻ്റെ പേര് റാസീസ് കിച്ചൻ മലയാളം എന്നാണ്. എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അവൾക്കൊരു 2 ലക്ഷത്തിൽ മേലെ വ്യൂസായി. ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പം ഞാനൊരു 8 ചെറിയുള്ളി എടുക്കുന്നുണ്ട്. ഒരു ദിവസത്തേക്ക് വേണ്ടിയാണ് ഞാൻ കാണിക്കുന്നത്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് കനം കുറഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറിയുള്ളി തന്നെ വേണം, സവാള നമുക്കിതിൽ പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൽക്കണ്ടമാണ് കേട്ടോ. കൽക്കണ്ടം ഇനി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് തേനെടുക്കാം, അല്ലെങ്കിൽ പനം കൽക്കണ്ടം എടുക്കാം. പഞ്ചസാര എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കുറേശ്ശെ ഒന്ന് ഇട്ട് മിക്സ് ചെയ്ത്, നിങ്ങൾക്ക് ഇതെന്തായാലും നമുക്ക് ഉള്ളി മാത്രമായിട്ട് കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി കൽക്കണ്ടം കൂടെ ചേർത്ത് കഴിക്കുന്നത്. ഇത് നമുക്ക് ചെറിയ കുട്ടികൾ മുതൽ വലിയുള്ള ആൾക്കാർക്ക് എല്ലാവരും കഴിക്കാം. രാവിലെ ഒരു നേരം കഴിക്കാം, പിന്നെ വൈകിട്ട്, അങ്ങനെ ഒരു 3 ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ മതി. നല്ല എഫക്റ്റീവാണ്, സൂപ്പറാണ്. സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. നമുക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു നമ്മുടെ നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫം മാറാനും അതേപോലെ തന്നെ ചുമയൊക്കെ കുറയാനൊക്കെ അടിപൊളിയാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾ വലുതായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻസായിട്ട് അറിയിക്കണം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്ത് വയ്ക്കുക. താങ്ക്